നമ്മൾ അടിപൊളി ഒരു നാടൻ ചൂണ്ട റെഡി ആയിട്ടുണ്ട്. ഇത്തിരി മണ്ണിര കുറച്ച് കിട്ടിയിട്ട് എന്താ പറയുള്ളേ, ഇന്ന് നമ്മൾ തകർക്കൂലേ? ഇതാണ് ഇവിടെ ഈ വയനാട്ടിലൊക്കെ ചക്കമുള്ള എന്ന് പറയുന്ന സാധനം കേട്ടോ. നമ്മള് കൂസാനെ പുടാനൊക്കെ കുറെ നമ്മള് ചൂണ്ട വെട്ടാൻ വേണ്ടിട്ട് റിസ്ക് എടുത്തുള്ള ഇന്നൊരു ട്രഡീഷണൽ ഫിഷിംഗ് ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒരു നാടൻ ഫിഷിംഗ് ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. മണ്ണിരൊക്കെ ഇട്ടിട്ട് ഒരു നാടൻ ഫിഷിങ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ചൂണ്ട വെട്ടാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. വേണ്ട നല്ല കാട്ടിലൂടെ ഇങ്ങനെ നമുക്ക് പറ്റിയ കമ്പുണ്ടോന്ന് ഇങ്ങനെ തപ്പി നടക്കാണ്. നല്ല വെട്ടാൻ പറ്റിയ കത്തിയൊക്കെ ഉണ്ട്. നമുക്ക് നോക്കാം ഏതെങ്കിലും ഏത് കമ്പാണ് നമുക്ക് ചൂണ്ടൊക്കെ പറ്റുന്നതെന്ന് നോക്കിയിട്ട് ഒന്ന് വെട്ടിയെടുക്കാം. ഓക്കെ, ഇത് വേണ്ട നല്ല കാടാണ്. മനോജ് സാറാണ് മുന്നിലേക്ക് ഇങ്ങനെ വൈകാട്ടിയായിട്ട് പോകുന്നത്. മനോജ് സാർ ഒന്ന് കേട്ട് നോക്കിയേ. ഇത് നമ്മളെ മനോജ് സാറിന്റെ വീടിന്റെ അടുത്തുള്ള ഒരു ചെറിയ കാടാട്ടോ. പിന്നെ ഇന്ന് നമ്മളെ കൂടെ ഇതാ ഗൾഫിലേക്ക് പോയിട്ട് തിരിച്ചു വന്നൊരു മുതലും കൂടെ ഉണ്ട്. ഇവിടെ നമ്മൾ നാടൻ ഫിഷിങ് തുടങ്ങിയപ്പോ പുള്ളിക്ക് അവിടുത്തെ ഗൾഫൊന്നും വേണ്ടാണ്ടായി. നല്ല ബാക്കിൽ ഇരുന്നിട്ട് ബ്ലോഗ് ചെയ്യാം. നോക്കാം നമുക്ക് പറ്റിയ കമ്പ് എവിടെയെങ്കിലും ഉണ്ടോ നോക്കാം. ഈ ഒരു കമ്പാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. വേണ്ട നല്ലൊരു കറക്റ്റായിട്ടുള്ള മുളങ്കമ്പ് തന്നെ കിട്ടിയിട്ടുണ്ട്. വേറെ അപ്പോൾ നമ്മളൊരു 3 വടി വെട്ടിയെടുത്തിട്ടുണ്ട്. ഇവിടെ ഏത് മുളയിൽ നോക്കിയാലും ഈറ്റയിൽ നോക്കിയാലും ചൂണ്ടയാണ് കൊതിയാവുണ്ട്. മൊത്തത്തിൽ ഒന്നായിട്ട് എടുത്ത് വീട്ടിലേക്ക് പോകാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. ഏതായാലും 3 വടി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ക്ലിയർ ആക്കി എടുക്കാം. കത്തി ഹൈലൈറ്റ്. നമ്മൾ പെട്ടെന്ന് പോകാൻ വേണ്ടി വെട്ടിയെടുത്തുകൊണ്ടാണ്. ശരിക്കും നല്ല മൂത്ത പച്ച മുള വെട്ടിയിട്ട് കുറച്ചൊന്ന് എണ്ണയോ ഓയിലോ എന്തെങ്കിലുമൊക്കെ ഒന്ന് തേച്ചിട്ട് ചെറിയ ചൂടിൽ വാട്ടിയെടുക്കണം. ചെറിയ ചൂടിൽ വാട്ടിയെടുത്തിട്ട് അത് ഒന്ന് ഉണക്കിയെടുത്താൽ നല്ല ഉറപ്പുണ്ടാവും. കുത്തി വീഴാണ്ട് നമുക്ക് എത്ര വർഷമാണേലും ചൂണ്ടയായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഫിനിഷ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്താണെന്നറിയോ, ഇവിടുന്ന് കാമ്പിലേക്ക് കൊള്ളരുത്. കമ്പിൽ മാത്രമേ കത്തി കൊള്ളാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഒടിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു മുളേൻ്റെ പീസ് നമ്മളിങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. എന്തിനാണ് മുറിച്ചെടുക്കുന്നത് എന്നുള്ള ഇപ്പോൾ പറയാം. അപ്പോൾ ഇതുമാതിരി നമ്മളൊരു പീസിനെ ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒന്ന് കുറച്ച് കൊടുക്കണം. എന്താ ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഒരു സെൻറ്റർ നോക്കിയിട്ട് നമുക്ക് കെട്ടി നിർത്താൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു വി ഷേപ്പ് ഇട്ട് കൊടുക്കുക. അതുപോലെ ഇവിടെ ഒരു വി ഷേപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ ബ്രൈഡ് ഒരിക്കലും വേസ്റ്റ് ആവില്ല. നമുക്ക് കൂടുതൽ ബ്രൈഡ് നമ്മളെ ചൂണ്ടയിൽ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. മുന്നേ നമ്മളിങ്ങനെ പനമ്പട്ടയിൽ നന്നാക്കി ചെത്തി മിനുക്കി ഇതുമാതിരി ഹോൾഡ് ചെയ്ത് വെക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കുറച്ചും കൂടെ വിശദമായിട്ട് നമ്മൾ പോൾ റോഡ് മാക്കിങ് മാത്രമായിട്ട് ചെയ്താണ്. അതിൻ്റെ ലിങ്ക് കൂടെ അതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാം. ഇതിപ്പോൾ ജസ്റ്റ് ചെറിയൊരു തട്ടിക്കൂട്ട് പരിപാടി. അതേണ്ട 2 ഭാഗവും നമ്മൾ വി ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂണ്ടയുടെ ഒരു ഇവിടെ ആയിട്ട് ഇങ്ങനെ കെട്ടി നിർത്താം. നന്നായിട്ട് ഒരു ബ്രൈഡിൽ നമ്മൾ ആ വി ഷേപ്പ് ഇട്ടില്ലേ, അവിടെ ഒന്ന് ഇങ്ങനെ കെട്ടി നിർത്തിയിട്ട് ബാക്കിയുള്ള ഭാഗത്ത് വേണേൽ ഇൻസുലേഷൻ വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ തിരിഞ്ഞ് കളിക്കുന്നതിന് നമുക്ക് കുറച്ച് ഇൻസുലേഷൻ കൂടെ ഇട്ട് കൊടുക്കാൻ. വേണ്ട ഇതുമാതിരി നമ്മൾ പിടിക്കുന്നതിൻ്റെ നേരെ താഴെയായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മളെ ബ്രൈഡ് തങ്കൂസാണ്. 25 mm 30 mm കേപ്പർലാൻഡ് തങ്കൂസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതുമാതിരി ഒരു കുരുക്കുണ്ടാക്കിയിട്ടുണ്ട്. ഈ വി ഷേപ്പിലൂടെ കുരുക്ക് ഒന്നിതാക്കിയിട്ട് നമുക്ക് എത്ര തങ്കീസ് ആവശ്യമുണ്ടോ കുറച്ച് കൂടുതൽ എടുക്കുക. വേണ്ട ഇവിടെ അങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുക. ഇപ്പോൾ ഇത്രയും തങ്കീസ് നമ്മളിവിടെ ചുറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അത്രയും നീളം വേറെ എടുത്തിട്ടുണ്ട്.
അത് സ്റ്റോക്കാണ്. നമുക്കിപ്പോൾ ചൂണ്ടയ്ക്ക് ആവശ്യം വരുന്ന പറഞ്ഞാൽ ഈ നീളവും പിന്നെ ഇതിൽ കുറച്ച് കൂടുതലായിട്ട് നമുക്കവിടെ ചൂണ്ടയിടാൻ ആവശ്യമുള്ളത് കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ ഇടയ്ക്ക് ഒരേ കെട്ടിട്ട് കൊടുക്കണം ബ്രൈഡേക്ക്. ഒരു 3 സ്ഥലത്ത് നമുക്ക് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതാ ഇപ്പം ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു 3 കണ്ടില്ലേ, തങ്കൂസ് കൊണ്ട് ഇങ്ങനെ 3 ചുറ്റും ഇട്ടിട്ടുണ്ട്. ഇല്ലാണ്ട് നമ്മൾ ബ്രൈഡ് ഇങ്ങനെ ലൂസായി കിടക്കുമ്പോൾ നമ്മൾ മീൻ വലിക്കുമ്പോൾ അതിങ്ങോട്ട് ലൂസ് വന്നിട്ട് ഇതിൽ പിണയാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഒന്നും കൂടെ നമ്മളെ ഫുള്ള് പോളിൻ്റെ ബലം കിട്ടുകയും ചെയ്യും ചൂണ്ട. നമുക്ക് ഈ തറ്റത്ത് ഇവിടെ ഒരു കെട്ടിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ള ടൈമിൽ ചൂണ്ട കുറയ്ക്കാൻ ഈ ബ്രൈഡ് ഇങ്ങനെ വലിച്ചിട്ട് ഇവിടെ ചുറ്റി വെച്ചാൽ മതി. വേണ്ട, ഇങ്ങോട്ട് ചുറ്റി വെച്ചാൽ നമുക്കിത് കുറക്കാം. ഇനിയിപ്പോൾ നമുക്ക് മറ്റേ തങ്കീസിൻ്റെ നീളം കൂട്ടണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്നിങ്ങനെ അയച്ചിട്ടിട്ട് തറ്റത്ത് പിടിച്ച് വലിച്ചാൽ നമുക്ക് കൂട്ടുകയും ചെയ്യാം എത്ര വേണേലും. അതാണ് അതിൻ്റെ ഒരു സുഖം. പിന്നെ ഇപ്പോൾ കൂടുതൽ തങ്കീസൊന്നും വേസ്റ്റ് ആവില്ല. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ കെട്ടിട്ടില്ലേ, ഈ കെട്ടിട്ട ഭാഗത്ത് ഒന്നും കൂടെ മുറുകിയിട്ട് ഇത് നിൽക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇൻസുലേഷനും കൂടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ വലിച്ചാൽ വരികയും ചെയ്യും. നന്നായിട്ട് കുറച്ച് കൂടുതൽ കെട്ടുക. ഇതിലാണ് നമ്മൾ മീൻ പിടിക്കുമ്പോൾ അതിൻ്റെ മൊത്തം ബലവും വരുന്നത്. ബാക്കിയുള്ളവർത്തൊക്കെ വെറും ഇൻസുലേഷൻ മാത്രം ഇട്ടാലും തറ്റത്ത് എന്തായാലും ബ്രൈഡേറ്റോ കയറേറ്റോ കെട്ടണം. വലിയ മീനൊക്കെ അടിച്ചാൽ ഇൻസുലേഷൻ അങ്ങ് കയറിപ്പോയിട്ട് ബ്രൈഡ് പൊട്ടി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ബ്രൈഡിൻ്റെ ഒരു ബലം അവിടെ ഉണ്ടാവും. പിന്നെ ഒന്ന് നന്നായിട്ട് അമർത്തിയിട്ട് ഇൻസുലേഷൻ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളെ ഫ്ലോട്ട് കൊടുക്കലാണ്. പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഇൻസുലേഷൻ എടുത്തിട്ടുണ്ട്, ഒരു ടാപ്പ് എടുത്തിട്ടുണ്ട്, ഗ്ലാസ് ടാപ്പ്. ഇപ്പം ഞാനിന്നിവിടെ ഫ്ലോട്ടായിട്ട് ഉപയോഗിക്കുന്ന മൈപ്പീലി തണ്ട. ഈ മൈപ്പീലി തണ്ടിൽ നമ്മൾ ഒരു റൗണ്ട് ഇങ്ങനെ ചുറ്റിയെടുക്കുക. 2 ഭാഗവും കെട്ടണയിൽ 2 ഭാഗവും ചുറ്റിയെടുക്കുക. എന്തിനാണ് ഇതിങ്ങനെ ചുറ്റിയെടുക്കുന്നത് എന്നുള്ളത് ഞാൻ വയ്യ പറഞ്ഞത്. ഇനി ഒരു പ്രാവശ്യം കൂടെ നമ്മളെ ബ്രൈഡ് വെച്ചിട്ട് ഒന്നുകൂടെ ചുറ്റിയെടുക്കുക. ബ്രൈഡിൻ്റെ തറ്റം. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു റബ്ബർ ബാൻഡാണ്. റബ്ബർ ബാൻഡ് കട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചോദിക്കൂ, റബ്ബർ ബാൻഡ് ടാപ്പില്ലാണ്ട് ഡയറക്റ്റ് കെട്ടിയാൽ പോരെയെന്ന്. റബ്ബർ ബാൻഡ് കൊണ്ട് നമ്മൾ ഡയറക്റ്റ് ബ്രൈഡും നമ്മളെ ഫ്ലോട്ടും കൂടി കൂട്ടി കെട്ടിയാൽ അത് അങ്ങോട്ട് നീക്കുമ്പം ഈ ബ്രൈഡിൻ്റെ മൂർച്ച തട്ടിയിട്ട് റബ്ബർ ബാൻഡ് അറ്റുപോകും. അപ്പോൾ എന്നാൽ പിന്നെ ടാപ്പ് മാത്രമായാലോ, കുറച്ചിങ്ങനെ 2-3 പ്രാവശ്യം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുമ്പം ടാപ്പ് ലൂസായിപ്പോവും. അതിനാണ് ആദ്യക്ക് ബ്രൈഡ് റബ്ബർ ബാൻഡിൽ തട്ടാതെ നമ്മൾ ടാപ്പ് ഇട്ടിട്ട് പിന്നെ റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടുന്നത്. ഇത് കണ്ട. അപ്പോൾ നമ്മൾ ഫ്ലോട്ട് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എത്ര വേണ്ട വെച്ചിൽ നീക്കിയിട്ട് അതിൻ്റെ ഹൈറ്റ് കറക്റ്റ് ചെയ്യാം. ചുരുക്കണേൽ ചുരുക്കാം. ഇതിപ്പോൾ ഈ ടാപ്പ് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലൂടെ വരുന്നതുകൊണ്ട് അത് പൊട്ടിപ്പോവില്ല. കെട്ടും കൂടെ വരുന്നതുകൊണ്ട് അതങ്ങനെ കിടക്കും. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഉക്ക് കെട്ടലാണ്. അപ്പോൾ എങ്ങനെയാണ് ഉക്ക് കെട്ടുന്നതെന്നും കൂടെ ഒന്ന് കാണാം. ഞാൻ ഉക്ക് കെട്ടുന്നതെന്ന് പറഞ്ഞാൽ ഇത് കണ്ട, ഈ ഭാഗം ഒന്നിങ്ങനെ പതുക്കെ അങ്ങോട്ട് മറച്ചു വെച്ച് ഇതിൻ്റെ മുകളിലേക്ക്, ഇതൊരു മസ്റ്റാർഡിൻ്റെ ഉക്കാട്ടോ. പ്രത്യേക തരത്തിലുള്ളൊരു ഉക്കാണ്, സാധാ മോഡലിൽ വരുന്ന ഒരു കാർബൺ ഉക്ക്. ഇനി ഈ ഭാഗം ഇങ്ങനെ എടുത്തിട്ട് പതുക്കെ ഒരു 4 ചുറ്റി അടിയിൽ നിന്ന് മുകളിലോട്ടാണ് ചുറ്റേണ്ടത്. അങ്ങനെ ചുമ്മാ ചുറ്റി പിടിച്ചിട്ട് ഈ തറ്റം പിടിച്ചങ്ങ് വലിച്ചാൽ മതി. നമ്മൾ നല്ല ടൈറ്റ് ആക്കുന്നതിൻ്റെ മുന്നേ നമ്മൾ ഈ തറ്റത്തേക്ക് ഇതൊന്ന് നീക്കി കൊണ്ടുവന്ന് നോക്കണം. ടൈറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ നീക്കാൻ പറ്റില്ല. ഇത് അമൂറ് പിടിക്കാനും എന്ത് മീനെ പിടിക്കാനും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇങ്ങനെ നോട്ടിടാം. വേണ്ട. അപ്പോൾ ഇതും കൂടെ ഉക്ക് കെട്ടലും കൂടെ റെഡി ആയിട്ടുണ്ട്. വെയിറ്റ് ആവശ്യമുള്ള സ്ഥലങ്ങളാണെങ്കിൽ വെയിറ്റ് ഇട്ട് കൊടുക്കുക. നല്ല ചെറുമീൻ്റെ ഒക്കെ ശല്യമുള്ള ഭാഗമാണെങ്കിൽ ഒരു വെയിറ്റും കൂടെ അവിടെ ഇട്ട് കൊടുത്താൽ മതി. നമ്മളെ അടിപൊളി നാടൻ ചൂണ്ട റെഡി ആയിട്ടുണ്ട്. വേണ്ട കാണിക്കാം. ഇതിപ്പോൾ നമ്മളൊന്ന് ചെറുതാക്കാൻ വേണ്ടിയിട്ടാട്ടോ ഒന്ന് ഇങ്ങോട്ട് വലിച്ചെടുത്ത്. ഇതാണ് കുറച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചൂണ്ടേൻ്റെ ലെങ്ത്ത് ഒന്ന് കുറയ്ക്കുകയാണ്. കുറയ്ക്കാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വലിച്ചിട്ട് ഇവിടെ ചുറ്റി വെക്കുക. ഇത്ര പണിയുള്ളൂ. നമ്മൾ അടിപൊളി ഒരു നാടൻ ചൂണ്ട റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഫ്ലോട്ട് ഇട്ടിട്ടുണ്ട്, ഉക്ക് കെട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മളെ അടിപൊളി നാടൻ ചൂണ്ട റെഡി ആയിട്ടുണ്ട്. വേണ്ട
സംഗതി അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ചെറിയെടുക്കാം. സൂപ്പർ നാടൻ ചൂണ്ട. നമുക്ക് എത്ര വേണേലും ബ്രൈഡ് ഇതിൽ നിന്ന് എടുത്ത് നീളം കൊടുക്കുകയും ചെയ്യാം, എത്ര വേണേലും ബ്രൈഡ് അതിൽ നിന്ന് എടുത്തിട്ട് ചുരുക്കുകയും ചെയ്യാം. ഫ്ലോട്ടും എടുത്തിട്ടുണ്ട്, ബുക്ക് കെട്ടിയിട്ടുണ്ട്. ഇനി ഒരു ഈയത്തിൻ്റെ ചെറിയ പീസും കൂടെ അവിടെ കൊടുത്താൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നല്ല നാടൻ ചൂണ്ട ഉണ്ടാക്കാം. നല്ല ആക്ഷനൊക്കെ ഉണ്ട്. മുളങ്ങം പോകുമ്പം മണ്ണം കുറഞ്ഞ കൊമ്പല്ലേ വേണ്ട. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് സ്പോട്ടിലെത്തിയിട്ട് ഇതിൽ മീൻ പിടിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മണ്ണിര വിട്ട് കേട്ടോ. സുരേഷാണ് മണ്ണിര വെട്ടുന്നത്. നല്ല മണ്ണരുണ്ട്. അടുത്തതായിട്ട് മനോജ് സാറാണ് വെട്ടാൻ പോകുന്നത്. മിലിറ്ററി പവറിലുള്ള വെട്ടാണ്. മണ്ണിര മാത്രമില്ല, ഉണ്ടോ ഇത്തിരി മണ്ണിര കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട അടിപൊളിയായിട്ട് ഉള്ള നല്ലൊരു കിടു ലൊക്കേഷനാണ്. അപ്പോൾ നമ്മളെ കൂടെ ഉള്ളത് ഒന്ന് സുരേഷ് ബ്രോ ആണ്. സുരേഷ് ബ്രോ. പിന്നെ ഉള്ളത് ഇതാ ഷാജാനുണ്ട്, മലയാളി പയ്യൻ. പിന്നെ നമ്മുടെ മനോജ് സാറുണ്ട്, മൈ ഐഡിയ ടിപ്സ് 7. മനോജ് സാറേ. മനോജ് സാർ ഇതാ ഫാമിലി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എടാ ഇത് പിന്നെ നമ്മൾ വേറെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. നമ്മളെ മനോജ് സാറിൻ്റെ ക്യാമറമാനോനാണ്. അടി ഒരു ഹായ് പറയടി. എന്താ പറയുള്ളത്, ഇന്ന് നമ്മൾ തകർക്കൂലേ? അതാണ്. നമുക്കിങ്ങനെ നോക്കാം. ഇവിടെ കുറച്ച് ആളുകൾ ഇവിടെ ചൂണ്ട ഇടുന്നുണ്ട് കേട്ടോ. അവരുടെ അടുത്തൊന്ന് പോയി നോക്കാം നമുക്ക്. ആണെന്ന് തോന്നുന്നുണ്ട്. ആ ചേട്ടന്മാരെ എന്താ പാട്, കിട്ടുന്നുണ്ടോ മീന്? ഇതാ ഇതുമാതിരിയുള്ള മീനുകളാണ് കേട്ടോ അവിടെ കിട്ടുന്നത്. സിലോപ്പി, ഇടക്ക് കരിമീനൊക്കെ അടിക്കാറുണ്ട്. കരിമീൻ കയറിയാ? ഒരു കരിമീനും കിട്ടിയിട്ടുണ്ട്. ചേട്ടൻ്റെ പേരൊന്ന് പറഞ്ഞാണി? മുത്തുസ്വാമി. ചേട്ടാ പേര് പറഞ്ഞാണി? വേലുച്ചാമി. മുത്തുസ്വാമി ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ടിരിക്കുന്നുണ്ട്. ഇത് ത്രിബിളൊക്കെ ഇട്ടിട്ടാണ് അടിക്കുന്നത്. മാവാണ് വെക്കുന്നത് കേട്ടോ. മാവ് വെച്ചിട്ടാണ് ചേട്ടൻ അടിക്കുന്നത്. ഇതുണ്ട ചൂണ്ടയൊക്കെ നല്ല പിടിയൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുമാതിരി മാവ് വെച്ചിട്ടാണ്. ഓക്കെ. അപ്പോൾ നമുക്കും തന്നെ നമ്മൾ കുറച്ച് മണ്ണിരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. മണ്ണിരയാണ് കേട്ടോ നമ്മൾ ഇവിടെ ഉപയോഗിക്കാൻ പോകുന്നത്. കുറച്ച് തീറ്റ വെച്ചാൽ മതി. ഇപ്പം കാണാൻ മാത്രം തീറ്റ വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഇത്ര വെച്ചാൽ. വലിയ കള്ളത്തി കേട്ടോ കയറിയിട്ടുള്ള കേട്ടോ. ഏട്ടന്മാർക്ക് കിട്ടിയിട്ടുള്ള മീനാണിത്. പെട്ടെന്ന് ഇങ്ങോട്ട് അടുപ്പിച്ച് കണ്ടു. ഓക്കെ, ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട്. കരിമീനുണ്ട്, സിലോപ്പി ഉണ്ട്. അടിപൊളി. അപ്പോൾ നമ്മളെ മുത്തുസ്വാമി ഒരു ഹാൻഡിക്യാപ്റ്റാണ് കേട്ടോ. ഒരു കാല് മാത്രമേ ഉള്ളൂ. ഈ കൃത്രിമ കാല് വെച്ചിട്ടാണ് ഈ ഡാമിലേക്ക് കയറി വന്നിട്ടുള്ളത്. അപ്പോൾ മീൻ പിടുത്തത്തിൻ്റെ ഒരു ലഹരി എത്രത്തോളം ഉണ്ടെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കിയാൽ മതിയല്ലോ. തട്ടിപ്പ് പരിപാടിയല്ല. നല്ലൊരു ചില്ലാനാട്ടോ. എന്താ കിട്ടി? ചില്ലാങ്കൂരിയാണ് അല്ലേ? ഇതാണ് ഇവിടെ ഈ വയനാട്ടിലൊക്കെ ചക്കമുള്ള എന്ന് പറയുന്ന സാധനം കേട്ടോ. നമ്മുടെ ചില്ലാങ്കോട്ടി മാതിരി തന്നെ കൂരിവാളേൻ്റെയും വേറെ വകഭേദമാണ്. കൊണ്ടുവരുന്നുണ്ട്. എന്താ ഹെവിയാ? സിലോപ്പിയാണ് കേട്ടോ. സുരേഷിൻ്റെ ചൂണ്ട കുടുങ്ങിയിട്ടുണ്ട്. അടിപൊളി ഒരു മീൻ കുടുങ്ങിയിട്ടുണ്ട് സുരേഷ് ഭായിക്ക്. അതൊക്കെ പൊക്കിയെടുക്കുക സുരേഷ് ഭായ്. കരിമീനാണ് കേട്ടോ. ഒരു അടിപൊളി പൂളാനാണ് കേട്ടോ. പൂസാന പൂളാനെന്നൊക്കെ പറയാം. എന്താ അതിൻ്റെ ഭംഗി നോക്കി.
ഇപ്പോഴും വള്ളത്തിനൊന്നും ഇങ്ങോട്ട് കാണിച്ച സുരേഷിനെ മീൻ അടിച്ചിട്ടുണ്ട്, അതൊന്ന് കാണാൻ നമുക്ക്. സാറും ഫാമിലി ഉണ്ട് നമ്മളെ കൂടെ. മോളൂ നല്ല ചൂണ്ടലാട്ടാ, 2 മീനൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ക്യാമറാമാനാണ് മനോജ് സാറിൻ്റെ, അതുപോലെ സുരയുണ്ട്. പിന്നെ നമ്മളെ ദുബായി പോയിട്ട് വീണ്ടും നമ്മളൊന്നും പിടിക്കുന്നത് കാണാഞ്ഞിട്ട് സഹിക്കാഞ്ഞിട്ട് ഇങ്ങോട്ട് ഓടിപ്പോകുന്ന മലയാളി പയ്യനുണ്ട്. ഇനിയിപ്പം കൂടുതൽ മീൻ പിടിക്കുന്നത് കാണിക്കാൻ നമ്മളെ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. മെയിനായിട്ട് നാടൻ ചൂണ്ട മാക്ക് ചെയ്യുന്നൊരു വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. കുറച്ച് ഫിഷിങ് കൂടിയും കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇനി കൂടുതൽ ചൂണ്ടയിലേക്ക് പോകുന്നില്ല. ലാസ്റ്റ് എൻ്റെ ഒന്ന് കാണിക്കാതെ നല്ലൊരു ആറിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ആറിലാണോ മഞ്ഞിലാണോ മനേട്ടാ? നല്ലൊരു ആറിൽ കയറിയിട്ടുണ്ട്. ഇപ്പൊ ഇനി ഇങ്ങനെയുള്ള സാധനങ്ങൾ അടിക്കുള്ളൂ. മനങ്ങ് ആറില് അല്ല മറ്റേ കുക്കർ മറുപടി ഒരു ആറില് കുടുങ്ങിയിട്ടുണ്ട് കേട്ടാ. നല്ല സൂപ്പർ ആറില് അരകനാണ്. മണ്ണ് കളഞ്ഞ് കാണിക്കും. വലിയ ആരകന് ഉള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കണ്ട ഇവിടെ ഇങ്ങനെ വലിയ മുള്ളുണ്ടോ, കാണുന്നുണ്ടോന്ന് അറിയില്ല. അപ്പം ഈ വെള്ള കളറിൽ കാണുന്ന കണ്ട ഈ മുള്ള് കയ്യിൽ കയറി കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. നല്ല സൈസ് ആരകനാണ്. ഓക്കെ, അപ്പൊ ഇത്രയും മീനാട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. സിലോപ്പി ഉണ്ട്, പൂളാനുണ്ട്, അതുപോലെ തന്നെ നമ്മളെ മുള്ളനോ എന്തൊരു മുള്ളനൊക്കെ അല്ലേ വയനാട്ടിൽ പറയുന്ന ചക്കമുള്ളൻ, അതുണ്ട്, ഒക്കെ ഉണ്ട്. പള്ളത്തി ഉണ്ട്. ഇതൊക്കെ പാടായിട്ട് ഏകദേശം ഒരു 3 കിലോ പോലെ മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം 1 മണിക്കൂറേ നമ്മളവിടെ ചൂണ്ടിട്ടിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, അതുപോലെ തന്നെ നിങ്ങൾ ഫേസ്ബുക്കിൽ നിന്നാണ് കാണുന്നത് വെച്ചില്ല നമ്മുടെ പേജൊന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ